ഹായ് ഫ്രണ്ട്സ്, വൈൽഡ് ഹ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മയിലുകളെക്കുറിച്ചുള്ള ചെറു വിവരണങ്ങളാണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾക്കറിയുന്നത് പോലെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ് മയിൽ. എന്നാൽ നമ്മളിൽ ചിലർക്കൊക്കെയുള്ള ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് മയിലിൻ്റെ ഇംഗ്ലീഷ് വാക്ക് പീക്കോക്ക് എന്നുള്ളതാണ്. അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. മയിലുകളെ പൊതുവിൽ വിളിക്കുന്നത് പീ ഫൗൾ എന്നാണ്. ആൺമയിലിനെ പീക്കോക്ക് എന്നും പെൺമയിലിനെ പീഹെൻ എന്നും അറിയപ്പെടുന്നു. മയിലുകൾ പ്രധാനമായും ഇന്ത്യയിലും ആഫ്രിക്കയിലുമാണ് കാണപ്പെടുന്നത്. ഇവയും വേഗത്തിൽ ഓടാൻ സാധിക്കുമെങ്കിലും ശരീരഭാരം കൂടുതലായതിനാൽ കൂടുതൽ ഉയരത്തിലോ കൂടുതൽ ദൂരത്തോ ഇവയ്ക്ക് പറക്കാനും സാധിക്കില്ല. കോഴിവർഗത്തിൽപ്പെടുന്ന മയിലുകളുടെ ഭക്ഷണ രീതികളും കോഴികൾക്ക് സമാനമാണ്. മയിലുകൾ മിശ്രഭോജികളായാണ് കാണപ്പെടുന്നത്. ഇലകൾ, ധാന്യങ്ങൾ, വിത്തുകൾ, പഴങ്ങൾ, ചെറുജീവികൾ, ഉരഗങ്ങൾ എന്നിവയാണ് പ്രധാന ആഹാരങ്ങൾ. രാവിലെയും വൈകുന്നേരവുമാണ് മയിലുകൾ പ്രധാനമായും ഇര തേടുന്നത്. മറ്റു സമയങ്ങളിൽ മരത്തിന് മുകളിൽ വിശ്രമിക്കാറാണ് പതിവ്. ആൺമയിലുകളും പെൺമയിലുകളും തമ്മിൽ കാഴ്ചയിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ആൺമയിലിന് നീലയും പച്ചയും കലർന്ന നീളൻ പീലികളാണ് ഉള്ളത്. ഇവ അതിൻ്റെ വാലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആൺമയിലുകൾ പീലി വിടർത്തി ആടുന്നത് മനോഹരമായ കാഴ്ചയാണ്. പീലി വിടർത്തി ആടിയും പ്രത്യേക രീതിയിൽ ശബ്ദമുണ്ടാക്കിയുമാണ് ആൺമയിലുകൾ ഇണയെ ആകർഷിക്കുന്നത്. പെൺമയിലുകളുടെ തൂവലുകൾ ഇരുണ്ട പച്ച, തവിട്ട്, ചാര നിറത്താൽ ഇടകലർന്ന് കാണപ്പെടുന്നു. ഇവയ്ക്ക് ആൺമയിലുകളുടേതുപോലെ നീളൻ വാലുകളില്ല. ഇന്ത്യയിൽ മയിലിനെ വീട്ടിൽ വളർത്തുന്നതും ഉപദ്രവിക്കുന്നതും കൊല്ലുന്നതും ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം പിഴയും തടവും ലഭിക്കാവുന്ന കുറ്റമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.